జీవము గల దేవుని వాక్యములో నుండి రాజుల మొదటి గ్రంథం 2వ అధ్యాయం 1 నుండి 3 వచనాలు చదువుకుందాం. శ్రద్ధతో ప్రతి ఒక్కరూ వచనాలు చూడాలని మనవి చేస్తున్నాం. കർത്താവിന്റെ ജീവനുള്ള വചനമായ രാജാക്കന്മാർ 1-ാം പുസ്തകം 2-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കാം. దావీదునకు మరణకాలము సమీపింపగా అతడు తన కుమారుడైన సొలొమోనునకు ఇలాగు ఆజ్ఞ ఇచ్చెను. లోకులందరూ పోవలసిన మార్గము నేను పోవుచున్నాను. కాబట్టి నీవు ధైర్యము తెచ్చుకుని నిబ్బరము కలిగి నీ దేవుడైన యెహోవా అప్పగించిన దానిని కాపాడి ఆయన మార్గమును అనుసరించి నడిచిన యెడల నీవు ఏ పని పూనుకొనిను ఎక్కడ తిరిగినను అన్నింటిలో వివేకముగా నడుచుకుందువు. మోషే ధర్మశాస్త్రములో వ్రాయబడి ఉన్న దేవుని కట్టడలను ఆయన నియమించిన ధర్మమంతటిని ఆయన న్యాయ విధులను శాసనములను గైకొనుము. നീ എന്ത് ചെയ്താലും എവിടേക്ക് തിരിഞ്ഞാലും സകലത്തിലും നീ കൃതാർത്ഥനാകേണ്ടതിനും നിന്റെ മകൻ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ എന്റെ മുൻപാകെ സത്യമായി നടന്ന് തങ്ങളുടെ വഴി സൂക്ഷിപ്പാൻ ഇസ്രായേലിനോട് നീ ഉപദേശിക്കുക എന്ന് പറയുന്നു. చదవబడిన ఈ లేఖనం కొరకై ప్రార్థన చేసి వాక్యాన్ని విందాం. ఈ వేదకాలത്തിനായി ప్రార్థించి നാം തുടർന്ന് ചിന്തിക്കാം. సర్వ స్తోత్రములపై ఆసీనుడవైన మా దేవా, మీ గణనామమునకు వందనములు, స్తుతులు, స్తోత్రములు చెల్లిస్తున్నాం. എല്ലാ സ്തുതികൾക്കും സ്തോത്രങ്ങൾക്കും മേലായ സ്ഥലത്തിൽ ഉന്നതങ്ങളിൽ വീറ്റിരിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, അങ്ങേക്ക് സ്തുതികളും സ്തോത്രങ്ങളും കൊണ്ടുവരുന്നു. మమ్మల్ని ఎంతో ఎక్కువగా ప్రేమించి మీ కృపతో జ్ఞాపకం చేసుకొని దినదినము అనుదినము మీ రెక్కల నీడలో మమ్మను బలపరచి భద్రపరచి మేలు చేస్తున్నవాడా మీకు స్తోత్రములు. ഞങ്ങളെ ഓരോ ദിവസവും പരിപാലിച്ച് അങ്ങയുടെ ചിറകിൻ മറവിൽ മറച്ച് നടത്തി വരുന്ന വലിയവനായ ഞങ്ങളുടെ ദൈവമേ, അങ്ങേ സ്തുതിക്കുന്നു. మీ దివ్య లేఖనములో నుండి అమూల్యమైన విషయాలు మేము విని ఆధ్యాత్మికంగా మేలు పొందడానికి మమ్మను సిద్ధపరిచినందుకు స్తుతించుచు. അങ്ങയുടെ വചനത്തിൽ നിന്നും വിലയേറിയ ആലോചനകൾ കേട്ട് ആത്മീയത്തിൽ വളർന്ന് കർത്താവിനെ സ്തുതിക്കുവാൻ സഹായിക്കുന്നതിനായി സ്തോത്രം പറഞ്ഞുകൊണ്ട് మా ప్రభు యేసు క్రీస్తు నామమున వేడుచు ఉన్నాము తండ్రి. ഞങ്ങളുടെ കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ കേൾക്കുന്ന പിതാവേ, ఆమేన్. ആമേൻ. ప్రభునందు ప్రియులారా, దేవుని వాక్యములో నుండి మనము దావీదు చివరి దినాలలో మరణకాలము సమీపించిన సమయములో తన కుమారునికి ఇచ్చిన ఆజ్ఞలను గూర్చిన విషయాన్ని మనం వింటూ వస్తున్నాం. ദാവീദിന്റെ മരണനാളുകൾ സമീപിച്ചപ്പോൾ തന്റെ മകന് കൊടുക്കുന്ന ആലോചനകളെ കുറിച്ച് നാം കേട്ട് വന്നുകൊണ്ടിരിക്കുന്നു. దాదాపు ఇదే పాఠములో ఇందాక అన్న ప్రార్థన చేసినట్లు చాలా కాలంగా మనము వింటూ వస్తున్నాం. നാം ഇതേ വേദഭാഗത്തിൽ നിന്നും പാഠങ്ങൾ ധാരാളമായ കാലങ്ങളായി നാം പഠിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ఇందులో మనము చాలా సంగతులు నేర్చుకుంటూ గత వర్తమానంలో తండ్రి కుమారునికి ఇచ్చిన ఆజ్ఞలు కొన్ని మనము విన్నాం. നാം ധാരാളം പഠിച്ചുവെങ്കിലും കഴിഞ്ഞ പഠനത്തിൽ ഒരു പിതാവ് തന്റെ മകന് കൊടുക്കുന്ന ఆజ్ఞകളെയും కల్పనകളെയും കുറിച്ച് നാം ചിന്തിച്ചു. అలాగే దేవుడు తన పిల్లలైన వారికి ఆయన ఇచ్చిన ఆజ్ఞలను మనము నేర్చుకుంటూ ఉన్నాం. അതുപോലെ കർത്താവ് തന്റെ മക്കൾക്ക് നൽകിയ കൽപ്പനകളെ കുറിച്ചും നാം ചില കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരുന്നു. గత వర్తమానంలో దాదాపుగా 12 ఆజ్ఞలను గూర్చిన విషయాలు మనం విన్నాం. കഴിഞ്ഞ പഠനത്തിൽ 12 വിധമായ കൽപ്പനകളെ കുറിച്ച് നാം വായിച്ച് ചിന്തിച്ചു. అయితే బైబిల్ గ్రంథంలో ఇశ్రాయేలీలకు ఇచ్చిన వాగ్దానాలు దాదాపు 613 వాగ్దానాలు ఉంటాయి. 613 വാഗ്ദത്തങ്ങൾ ഇസ്രായേൽ ജനങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
అయితే మనము క్రొత్త నిబంధనలో నుండి ప్రభువు మాట్లాడిన సంగతులు గాని, భక్తులు మాట్లాడిన సంగతులు గాని, అవి మన జీవితానికి సెలవిచ్చిన సంగతులైనా, వివరించిన సంగతులైనా, ఆజ్ఞాపించిన ఆజ్ఞలైనా, అవేమిటో మనము కొన్ని అక్కడక్కడ వింటూ వస్తున్నాం. അത് മാത്രമല്ല പുതിയ നിയമത്തിൽ നിന്നും കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞതും മറ്റ് ലേഖനങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതും ഞങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നതുമായ അവിടെയുള്ള കാര്യങ്ങൾ നാം പഠിച്ചു വന്നു. అందరి ఎడల దీర్ఘశాంతము గలవారయుండుడి అని గత వర్తమానాన్ని మనం ముగించాం. നാം കഴിഞ്ഞ പഠനത്തിൽ എല്ലാവരോടും കൂടെ സമാധാനമായിരിക്കുക എന്നുള്ള വചനത്തെ വായിച്ച് നമ്മുടെ ധ്യാനത്തെ നാം നിർത്തി. ఈరోజు మరికొన్ని విషయాలు మనము క్లుప్తంగా ధ్యానం చేద్దాం. ഇന്നത്തെ പഠനത്തിലും ഒരു ചില കാര്യങ്ങളെ നാം ചുരുക്കമായി ചിന്തിക്കാം. పేతురు రాసిన మొదటి పత్రిక 3వ అధ్యాయం 15-16 వచనాలలో ఈ విధంగా వ్రాయబడింది. పేతురు రాసిన మొదటి పత్రిక 3వ అధ్యాయం 15-16 వచనాలలో പത്രോസിന്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 15-16 വാക്യത്തിൽ വായിക്കുമ്പോൾ, నిర్మలమైన మనస్సాక్షి గలవారై మీలో ఉన్న నిరీక్షణను గూర్చి మిమ్మును హేతు అడుగు ప్రతివానికిని సాత్వికముతోనూ భయముతోనూ సమాధానము చెప్పుటకు ఎల్లప్పుడూ సిద్ధముగా ఉండుడి అని ఆ భాగంలో మనం చూస్తాం. ആ ഭാഗത്തിൽ നാം വായിക്കുന്ന നിങ്ങളോടുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവരോടും സൗമ്യതയും ഭയഭക്തിയോടും പൂർണ്ണ പ്രതിപാദం പറവാൻ ఎప్పుడూ ഒരുങ്ങിയിരിപ്പിൻ. కనుక ప్రతి ఒక్కరూ నిర్మలమైన మనస్సాక్షి గలవారై ఉండుట, ఎవరైనా ఏదైనా మనల్ని అడిగితే సాత్వికముతో భయముతో సమాధానము చెప్పుట, అలాగున ఎల్లప్పుడూ సిద్ధంగా ఉండాలి అనే విషయాన్ని చెప్పాడు. എപ്പോഴും നിർമ്മലമായ മനസാക്ഷി ഉള്ളവരായും നമ്മുടെ പ്രത്യാശയെക്കുറിച്ച് ചോദിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കുന്നവരായും ഇരിക്കുവാൻ നാം ഒരുങ്ങിയിരിക്കണം എന്നുള്ള കാര്യത്തെ നമ്മൾ വായിക്കുന്നു. ఇక తరువాత సంగతి మనం విన్నట్లయితే రోమాపత్రిక 12వ అధ్యాయం 2వ వచనం. ഇതിന്റെ അടുത്ത ഭാഗം നാം വായിച്ചാൽ റോമാലേഖനം 12-ാം അധ്യായം 2-ാം വാക്യത്തിൽ നാം കാണുന്നു ഇപ്രകാരം. ఈ రోమాపత్రిక 12:2లో మీరు ఈ లోక మర్యాదను అనుసరింపక ఉత్తమమును అనుకూలమును సంపూర్ణమయున్న దేవుని చిత్తమేదో పరీక్షించి తెలుసుకొనున్నట్లు మీ మనసు మారి నూతన మగుట వలన రూపాంతరము పొందుడి అని ఆ భాగంలో వ్రాయబడింది. ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവേൻ എന്ന് പറയുന്നു. కాబట్టి ప్రభునందు ప్రియులారా, ఈ లోకములో ఉన్నంత కాలం ఈ లోక మర్యాదను మనము అనుసరించకూడదు. దేవుని మర్యాదను అనుసరించాలి అని దేవుని వాక్యము నుండి మనం వింటాం. ഈ ലോകത്തിൽ ജീവിക്കുന്ന നാളുകളിൽ ലോകത്തിന്റെ കൽപ്പനകളെ നാം അനുസരിക്കുവാൻ പാടില്ല, കർത്താവിന്റെ കൽപ്പനകളെ അനുസരിക്കണമെന്ന് നാം വായിക്കുന്നു. ఇక మూడవది రోమాపత్రిక 12వ అధ్యాయం 12వ వచనం. മൂന്നാമതായി റോമാലേഖനം 12-12 ഇപ്രകാരം വായിക്കുന്നു. ఇక్కడేమంటాడంటే, నిరీక్షణ గలవారై సంతోషించుచు శ్రమయందు ఓర్పు గలవారై ప్రార్థనయందు పట్టుదల కలిగియుండుడి అన్నాడు. അവിടെ 3 കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയിൽ നാം ജാഗരിച്ചിരിക്കുവാനും ക്ഷമയിൽ നാം സന്തോഷമായിരിക്കുവാനും നമ്മെ പഠിപ്പിക്കുന്നു. కనుక నిరీక్షణ గలవారై సంతోషించాలి.
ఏ విషయములోనైనా శ్రమయందు ఓర్పు కలిగి ఉండాలి, ప్రార్థన యందు పట్టుదల కలిగి ఉండాలి అని తెలియజేస్తూ ఉన్నాడు. അവിടെ നമ്മുടെ നിരീക്ഷണയിൽ നാം സന്തോഷമുള്ളവരായും ഉപദ്രവത്തിൽ സൗമ്യമായും പ്രാർത്ഥനയിൽ ഉത്തിരിക്കുവാനും കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. చూసారా, నిరీక్షణ మనలను సిగ్గుపరచదు. శ్రమ రేపు సిరిగా మారుతుంది, ప్రార్థన రేపు ప్రయోజనం కలిగిస్తుంది. ഈ സമയങ്ങളിൽ നമ്മുടെ നിരീക്ഷണ സന്തോഷത്തെയും ഉപദ്രവം നമുക്ക് സൗമ്യയെയും പ്രാർത്ഥന ധാരാളമായ പ്രതിഫലത്തെയും കൊണ്ടുവരുന്നു. కొరింథీయులకు రాసిన మొదటి పత్రిక 14వ అధ్యాయం 20వ వచనాన్ని మనము చదివితే, കൊരിന്ത്യർക്ക് എഴുതിയ 1-ാം ലേഖനം 14-20 വാക്യം വായിക്കുമ്പോൾ, మీరు బుద్ధి విషయమై పసిపిల్లలు కాక దుష్టత్వము విషయమై శిశువులుగా ఉండుడి అని చెప్పాడు. അവിടെ ബുദ്ധിയിൽ കുഞ്ഞുങ്ങളായും മാത്രമല്ല ദുർഗുണത്തിൽ കുഞ്ഞുങ്ങളായും ബുദ്ധിയിൽ മുതിർന്നവരായും ഇരിക്കുമെന്ന് വായിക്കുന്നു. ఇక్కడ మనము గమనించినట్లయితే బుద్ధి విషయమై పెద్దవారలమై ప్రవర్తించాలి, బుద్ధి లేనట్టు ప్రవర్తించకూడదు అనే విషయం జ్ఞాపకం చేస్తున్నాడు. നാം ബുദ്ധി കാര്യത്തെ കുറിച്ച് പറയുമ്പോൾ വലിയവരെ പോലുള്ള കാര്യങ്ങളെ നാം ചെയ്യണം, കുഞ്ഞുങ്ങളെ പോലുള്ള കാര്യത്തെ ബുദ്ധിയിൽ ചെയ്യുവാൻ പാടില്ല. కనుక దుష్టత్వం విషయమై శిశువులుగా ఉండుడి. వాళ్ళకి ఏం తెలీదు దుష్టత్వం అంటే. కనుక అలాంటి శిశువులను పోలిన వారుగా ఉండండి అని ఆజ్ఞాపిస్తున్నట్టు మనం చూడగలం. അവിടെ ദുർഗുണത്തിൽ തിന്മയിൽ ശിശുക്കളായിരിക്കണം. കുഞ്ഞുങ്ങൾക്ക് തിന്മ ഏത് എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. ఇక కొరింథీయులకు రాసిన మొదటి పత్రిక 15వ అధ్యాయం 58వ వచనం. കൊരിന്ത്യർക്ക് എഴുതിയ 1-ാം ലേഖനം 15-ാം അധ്യായത്തിന്റെ 57-ാം వాక్యం. మీ ప్రయాసం ప్రభువునందు వ్యర్థము కాదని ఎరిగి ఎప్పటికిని ఆసక్తులై ఉండుడి అన్నాడు. അവിടെ നിങ്ങളുടെ പ്രയാസം വൃഥാവാകില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അതിൽ സ്ഥിരത ഉള്ളവരായിരിക്കുക. కనుక ప్రభువునందు స్థిరులు, కదలని వారు. ఇది ఎంత శ్రేష్టమైన అనుభవం అండి. కనుక ప్రతి వ్యక్తి కూడా క్రీస్తునందు స్థిరులుగా ఉండాలి, కదలని వారుగా. ఎలాంటి ఆటుపోట్లు వచ్చినా, ఉపద్రవములు ఎదురైనా కదలని వారుగా జీవించాలి. ഉപദ്രവങ്ങളും കഷ്ടങ്ങളും വന്നാൽ അതിൽ കുലുങ്ങിപ്പോകാത്തവരായും സ്ഥിരത ഉള്ളവരായും കർത്താവിന്മേൽ വിശ്വാസമുള്ള ആ ഒരു അനുഭവത്തിൽ നാം ജീവിക്കേണ്ടത് ആവശ്യമാകുന്നു. ఆ మాట కూడా కొరింథీయులకు రాసిన మొదటి పత్రిక 15వ అధ్యాయం 58వ వచనంలో చూస్తాం. ആ വാക്യത്തെ കൊരിന്ത്യർക്ക് എഴുതിയ 1-ാം ലേഖനം 15-ാം അധ്യായം 57-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. అలాగే అదే వచనములో కొరింథీయులకు రాసిన మొదటి పత్రిక 15వ అధ్యాయం 58వ వచనంలో, അതേ കൊരിന്ത്യർക്ക് എഴുതിയ 1-ാം ലേഖനം 15-ന്റെ 58-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ, ఇక్కడ ప్రభు కార్యాభివృద్ధి యందు ఎప్పటికీ ఆసక్తులై ఉండుడి అని వ్రాయబడింది. അവിടെ നാം വായിക്കുന്നത് കർത്താവിന്റെ കാര്യങ്ങളിൽ, കർത്താവിന്റെ പ്രവൃത്തികളിൽ എപ്പോഴും വർദ്ധിക്കുന്നവരായിരിക്കണമെന്ന് നാം വായിക്കുന്നു. ప్రియులారా, ప్రభు కార్యాభివృద్ధి యందు ఎప్పటికీ ఆసక్తులై మనము ఉండుట, అది మనకెంతో మంచి పరిణామం. കർത്താവിന്റെ കാര്യങ്ങളിൽ എപ്പോഴും വർദ്ധിക്കുന്നവരായി ഇരിക്കുന്നത് അത് നമുക്ക് നല്ല മാറ്റങ്ങളെയും ഒരു പ്രകടനത്തെ കൊണ്ടുവരുന്നു. కనుక మనం ఎప్పుడైనా ఆయన కార్యాలు ఏమై ఉన్నవి, ఆయన కార్యాల పట్ల నేను ఎప్పటికీ ఆసక్తి కలిగి ఉండాలని ప్రభు కార్యానికే ఫస్ట్ ప్రయారిటీ అనేది మనము ఇచ్చే వారంగా ఉండాలి. നമ്മുടെ ശ്രദ്ധയിൽ കർത്താവിനും കർത്താവിന്റെ കാര്യങ്ങൾക്കും എപ്പോഴും
മുൻസ്ഥാനം നൽകുന്നവരായി, ഒന്നാം സ്ഥാനം കൊടുക്കുന്നവരായി ഇരിക്കുന്നത് ആവശ്യമാകുന്നു. అదేవిధంగా రోమీలకు రాసిన పత్రిక 12వ అధ్యాయం 16వ వచనంలో మరొక మాట వ్రాయబడి ఉంది. റോമാലേഖനം 15-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ అక్కడేమనుందంటే ఒకరితో నొకడు మనస్సు కలిసియుండుడి అని చెప్పాడు. അവിടെ റോമാലേഖനം 12-ന്റെ-16-ൽ നാം വായിക്കുന്നു, ఒకరితో ഒരു ఒకరం మనసు కలిసి ఉండాలి. మనసు కలవకపోతే అది దేవునికి మహిమ కాదు. അവിടെ ഒരുവർ നമ്മുടെ മനസ്സ് അത് ഒരേ ചിന്ത ഉള്ളവരായിരിക്കണം, ഇല്ലെങ്കിൽ അത് നല്ലത് അല്ല. రోమా పత్రిక 12:16లో ఆ మాట వ్రాయబడి ఉన్నది. ഈ വാക്കിനെ നാം റോമാലേഖനം 12-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം കണ്ടു. ఇక కొరింథీయులకు రాసిన రెండవ పత్రిక 6వ అధ్యాయం 16 నుండి 18 వచనాలలో കൊരിന്ത്യർക്കെഴുതിയ 2-ാം ലേഖനം 6-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ అపవిత్రమైన దానిని ముట్టకుడి అని వ్రాయబడింది. അവിടെ അശുദ്ധമായ കാര്യം തൊടുവാൻ പാടില്ല എന്ന് വായിക്കുന്നു. ఏది అపవిత్రమో తగిన వివేచన కూడా మనకు అవసరం. అపవిత్రమైన దానిని మనము ముట్టకూడదు. അശുദ്ധമായ കാര്യങ്ങൾ എന്തെന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാകുന്നു. അതിനെ നാം തൊടുവാൻ പാടില്ല എന്നും ആത്മാവ് രേഖപ്പെടുത്തി തരുന്നു. అలాగునని ఎఫెసీయులకు రాసిన పత్రిక 4వ అధ్యాయం 26వ వచనంలో ఒక మాట ఉన్నది. മാത്രമല്ല എഫേസ്യ ലേഖനം 4-ാം അധ്യായം 26-ാം വാക്യത്തിൽ വേറൊരു കാര്യം വായിക്കുന്നു. ఇక్కడేమన్నాడంటే కోపపడుడి గాని పాపము చేయకుడి అని చెప్పాడు. നിങ്ങൾ കോപിച്ചാലും പാപം ചെയ്യാതിരിപ്പിൻ നാം വായിക്കുന്നു. కోపపడొచ్చు, తప్పు కాదు. కానీ కోపములో పాపం మాత్రం చేయకూడదు. കോപത്തിൽ പാപം ചെയ്യുവാൻ പാടില്ല എന്നാണ്. కోపం వచ్చినప్పుడు సహజంగా నోటి నుండి దుర్భాష కూడా వస్తూ ఉంటది కొందరికి. കോപം വരുമ്പോൾ നമ്മുടെ വായിൽ നിന്നും ചില തെറ്റായ വാക്കുകളും വരുന്നതുണ്ട്. అదే పాపం. అది పాపం. ఇప్పుడు తప్పు చేసిన వారి మీద కోపపడి ఖండించకపోతే వారు ఎలా దిద్దుకుంటారు? అందుకే కోపపడవచ్చు కానీ ఆ కోపములో పాపం మాత్రం ఉండకూడదు. തെറ്റ് ചെയ്യുന്നവരുടെ കാര്യങ്ങളെ നാം ചൂണ്ടിക്കാണിക്കുന്നതും സംസാരിക്കുന്നത് തെറ്റല്ല. ആ സമയത്തിൽ ഉപയോഗിക്കുന്ന തെറ്റായ വാക്കുകൾ തെറ്റായി മാറുന്നു. ఇక తర్వాత ఎఫెసీ పత్రిక 5వ అధ్యాయం 18వ వచనం. എഫേസ്യ ലേഖനം 5-ാം അധ്യായം 18-ാം വാക്യം വായിക്കുന്നു. അടുത്ത കാര്യം, ఆత్మపూర్ణులై ఉండుడి అని చెప్పాడు. അവിടെ ആത്മാവിൽ നിറഞ്ഞവരായി എന്ന് വായിക്കുന്നു. నిజమే, ఆత్మపూర్ణులై ఉండుట అంటే ఆత్మ చేత నింపబడి ఉండుట, అది ప్రభువుకు మహిమ. ആത്മാവിനാൽ നിറഞ്ഞവരായി ഇരിക്കുന്നത് കർത്താവിന് മഹത്വം കൊണ്ടുവരുന്ന കാര്യം. కనుక ప్రతి ఒక్కరూ ఆత్మపూర్ణులుగా 2 అంతల ఆత్మ చేత, 4 అంతల ఆత్మ చేత, 7 అంతల ఆత్మ చేత, సమృద్ధి అయిన ఆత్మ చేత, కొలత లేనంత ఆత్మ చేత మనము పూర్ణత కలిగిన వారుగా, అంటే నిండిన వారుగా మనము ఉండాలి. നാം ആത്മാവിനാൽ 1, 2 എത്ര പേർ നമ്മുടെ നിറഞ്ഞവരായി ചേർന്ന് ആത്മാവിനാൽ നാം സമ്പൂർണ്ണ സ്ഥിതിക്ക് വരുന്ന ആ നിറവിനെ കുറിച്ച് ആ ആത്മാവിടെ രേഖപ്പെടുത്തുന്നു. నిజముగా మన జీవితంలో ఆత్మపూర్ణులంగా ఎప్పుడైతే ఉంటామో అప్పుడు ప్రతి విషయాన్ని మనము గ్రహించగలుగుతాం. നാം എപ്പോഴും ആത്മാവിന്റെ നിറവിൽ ഉള്ളവരായി നാം ഇരിക്കുന്നുവെങ്കിൽ നാം എല്ലാ കാര്യങ്ങളും ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കും. అంటే ఆత్మపూర్ణులైనటువంటి వారు ప్రియులారా ఏమి మాట్లాడవలెనో
ఆ ఆత్మ వారికి తెలియజేస్తాడు గనుక ప్రతి వ్యక్తి ఆత్మపూర్ణునిగా നിമ്പപ്പെടവലసిన വാടൈ ఉన్నాడు. നാം സംസാരിക്കേണ്ടത് എന്തെന്നുള്ള കാര്യം ആത്മാവിനാൽ വെളിപ്പെടുത്തപ്പെടുന്നത് കൊണ്ട് നാം എപ്പോഴും ആത്മാവിൽ നിറഞ്ഞവരായി ഇരിക്കേണ്ടത് ആവശ്യമാകുന്നു. కాబట్టి ఆ ప్రభు వాక్యములు ఆత్మ లేనివాడు నావాడు కాడు అన్నాడు. വചനത്തിൽ വായിക്കുമ്പോൾ ആത്മാവില്ലാത്തവൻ കർത്താവിന്റെ മക്കൾ അല്ല എന്ന് അവരെ കുറിച്ച് വായിക്കുന്നു. ఆత్మచేత ఎందరు నడిపింపబడుదురో వారు దేవుని కుమారులు కుమార్తెలు అయుందురు అన్నాడు. ആത്മാവിനാൽ നടത്തപ്പെടുന്നവർ കർത്താവിന്റെ മക്കൾ എന്ന് അവിടെ കുമാരനും കുമാർത്തികളും എന്നുള്ള വാക്കുകൾ നാം വായിക്കുന്നു. కనుక ప్రతి వ్యక్తి ఆత్మపూర్ణులుగా నింపబడుట అది ఆత్మీయ జీవితానికి ఎంతో ప్రయోజనకరమైనది. ആത്മാവിനാൽ നിറഞ്ഞവരായി ജീവിക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിന് എത്രയോ നന്മയും പ്രയോജനമായ കാര്യമാകുന്നു. మన ప్రియ ప్రభు ఆత్మపూర్ణులుగా చేసి కడవరకు ఆయన ముద్రించి విమోచన దినము వరకు ఆయన మనల్ని ముద్రించిన వాడుగా చూస్తున్నాం. ആത്മാവുള്ളവനെ കർത്താവ് മുദ്ര ചെയ്ത് വിമോചനത്തിലേക്ക് വിടുതൽ പ്രാപിച്ച മനുഷ്യനായി അവരെ നടത്തുന്ന രംഗത്തെ കുറിച്ച് നാം തുടർന്ന് വായിച്ചിരിക്കുന്നു. కనుక మనమందరం ఆత్మపూర్ణులుగా జీవిస్తూ అవిధేయులం కాక ఆత్మ నడిపింపు కలిగిన వారముగా మన జీవితాన్ని మార్చుకొని ప్రభువుకు మహిమ తెద్దాం. നാം ഏവരും ആത്മാവിനാൽ നിറഞ്ഞവരായി ആത്മീയ ജീവിതത്തിൽ നാം നടന്നുകൊണ്ട് നമ്മുടെ ప్రభువాയ కర్తావిన మహత్వం కొണ്ടുవరునై జీవిക്കാം. ఈలాగున దైవ లేఖనాలలో నుండి ఎన్నో సంగతులను దేవుడు మనకు నేర్పిస్తూ ఆయన మన పక్షంగా మేలు చేసే దేవుడై ఉన్నారు. ഇതുപോലെ നമുക്ക് നമ്മുടെ പക്ഷത്തിൽ നന്മ ചെയ്യുന്നവരായും നമുക്ക് ఉపకారం ചെയ്യുന്ന కర్తావాയും നമ്മുടെ కర్తాവ് ఇరిക്കുന്നു. ప్రియులారా, ఈరోజు దాదాపుగా ఒక 12 విషయాలు చెప్పడం జరిగింది. కనుక దావీదు సొలొమోనుకు ఆజ్ఞాపించాడు, దేవుడు మనకు సెలవిచ్చాడు, ఆజ్ఞాపించాడు, భక్తుల ద్వారా వ్రాయించి హెచ్చరిస్తూ ఉన్నాడు. ദാവീദ് തന്റെ മകനായ ശലോമോനോട് പറഞ്ഞു, നമുക്കോ കർത്താവ് അതിനെ എഴുതി രേഖപ്പെടുത്തി നമ്മുടെ കൈകളിൽ തന്ന് അതിന് മുഖാന്തരം നമ്മെ హెచ్చరించు కొண்டிరిക്കുന്നു. కనుక ప్రతి విషయములో మనము ఆత్మపూర్ణులంగా సిద్ధపడి దేవునికి ఎంతో మహిమ ఆపాదిద్దాం. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ആത്മാവിന് വിധേയപ്പെട്ടവരായി ഓടിക്കുവാനും അതിനെ അനുസരിച്ച് ജീവിക്കുവാൻ ഒരുവായി കാണപ്പെടുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ప్రతి విషయంలో ప్రభువుకు మనం మహిమ తెద్దాం, ప్రార్థన చేసుకుందాం. എല്ലാ കാര്യങ്ങളിലും കർത്താവിന് മഹത്വം കൊണ്ടുവരുന്നവരായി ജീവിക്കാം. നാം പ്രാർത്ഥിക്കാം. ప్రార్థించే ముందు ఇక్కడ చెప్పబడిన ప్రతి విషయాలు మన జీవితంలో మనకుండాలి. దేవునికి మనము మహిమ ఆపాదించాలి. പ്രാർത്ഥിക്കുന്നതിന് മുൻപ് ഈ കാര്യങ്ങൾ ചിന്തിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണപ്പെടുവാനും അപ്പോൾ നാം കർത്താവിന് മഹത്వం കൊണ്ടുവരുന്ന ഒരു കർത്താവ് നമ്മെ സഹായിക്കും. పరిశుద్ధుడవైన మా తండ్రి, మీ ఘననామానికి స్తోత్రము చెల్లిస్తున్నాం. പരിശുദ്ധനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ ഘനമുള്ള നാമത്തിന് സ്തോത്രം കൊണ്ടുവരുന്നു. ప్రతి విషయంలో మీకు మేము మహిమ తేగలుగునట్లు మా ప్రాణాత్మ దేహములను సిద్ధపరచమని వేడుకొంటున్నాం. എല്ലാ കാര്യങ്ങളിലും അങ്ങേക്ക് മഹത്വം കൊണ്ടുവരുവാൻ ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ജീവനെയും ഒരുക്കുന്നതിനായ സ്തോത്രം പറഞ്ഞുകൊണ്ടും ప్రతి విషయంలో మీకు రావలసిన మహిమను మీరు ఆపాదించుకొనమని మీ దైవాశీర్వాదం మాకు ప్రసాదింపజేయమని కోరుచు ഈ കാര്യങ്ങളിൽ കർത്താവ് ഞങ്ങൾക്ക് സഹായം ചെയ്യുവാനും കർത്താവിന്റെ അനുഗ്രഹം നൽകി തരണമെന്നും ചോദിച്ചുകൊണ്ട്
మా ప్రభువా, అన్ని విషయాల్లో మీకు మేము మహిమ తేగలుగునట్లు మా ప్రాణాత్మ దేహములను సిద్ధపరచమని వేడుకుంటూ എല്ലാ കാര്യങ്ങളിലും അങ്ങ് ഞങ്ങൾക്ക് സഹായം നൽകണം. മാത്രമല്ല അതിനുവേണ്ടി ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഒരുക്കണമെന്ന് ചോദിച്ചുകൊണ്ട് మా ప్రభువు మా రక్షకుడైన యేసుక్రీస్తు అమూల్యమైన నామమున స్తోత్రం చెల్లించి స్తుతించి ప్రార్థించి మిక్కిలి వినయముగా బ్రతిమలాడి ఉన్నాం మా ప్రియ పరలోకపు తండ్రి. ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ കേൾക്കുന്നു പരമപിതാവേ. ఆమేన్. ఆమేన్. ప్రభునందు ప్రియులారా, దేవుని వాక్యములో సొలొమోనుకు దావీదు చెప్పినట్లే దేవుడు ఆయన చెప్పారు, తన దాసుల ద్వారా కూడా చెప్పిస్తూనే ఉన్నారు. కనుక వినేసి విడిచిపెట్టడం కాదు గాని ఆ ప్రకారంగా చేసి దేవుణ్ణి గనపరిస్తే దేవునికి ఎంతో మహిమ ఉంటుందని మనవి చేస్తూ ముగిస్తున్నాను.